हेलो फ्रेंड्स वेलकम बैक टू अनदर ब्रांड न्यू एपिसोड ऑफ सेरी व्लॉग्स एल सूखा विश्वसू अब निस्मस कहिज अड़ पोचु विचा अब एल बिलीट क्रिस्मस विशेस अब इनपय या वीडियो स्टार्ट डिसंबर 23rd अब इवे करंटली वीटी ए हस्बंडि सिस्टर मोलू अब अच्छे वीडियोस या पदक पुगे वराटो अब एलकूँ फु टाइम चिली इवे एक्सपो नमें दुबई षोपिंग विलेज ए पे ग्लोबल विलेज अब अरक नोल कईरा या वीडियोस अगर कंटिन्यूस ओके इन नमुक बैक टू नॉर्मल लाइफ अब इन यानपे क्रिस्मसी वीडियो क्रिस्मसी आ चूड़ पड़ने मे नि षेर विचार अब अदान या आदमी ते वीडियो निर्षेद अब इन ई डिंबर 23rd या नाला 24th अब इन तेर्सडे ईवनिंग ईवनिंग अल रे मोर्णिंग आद अब रे स्टोलोट साधन मेडिकान अब अंत ब्रेकफास्ट रेडी आवाज विचार अब वन वेगन कहो अब अवेट फुड क्यों इन 23rd एक्सपोल अब अे ब्रेकफास्ट रेडी आक सांबा कई उच्च आगोलो विचारीट अब नमुक वीडियो कड़कम अब या डिसंबर 23rd डिसंबर 24th अबुदाबील अवड़ा क्रिस्म सेलिब्रेशन अवे आंटी डे मे वीटल एला युए मेपुर क्रिस्म सेलिब्रेट आक्चल या वह क्रिस्मस अवड़ेटो अब या रे नेस्टो क्यों अद एक्सपोवानको ऐगमे क्यों तीर्को अब नेक्स्ट या प्लान क्रिस्मस पार्टी की याटल अब अद ओर ओर डिशस आक्चली और कोल्ड सालड अल सागो पुडिंग या अब इंग्रीडियंस मेडिका वेट या अब यादवर नमें नेस्ट उलो इेस्ट फस्ट फ्लोर आटो अब कूड़ी डीटेलट का पक्षे कुछ ग्लिमसस का विचार क्यों इधर निणच वाले तेरक दिवस कूड़ी आयो इन वीडियो निचारू अब ऐर नमें बीचल पे यूस चेर क्यापिंग चेर मेड़ो अब अद मेड़ू इवेदर क्रिस्मस फादर निपे अब याो पुडिंग अब अद साधन मेड़ा वे वह अब अद साधन वाले कुछ साधन मेड़ान्ल क्यों ऑलरेडी पल साधल नेक्स्ट पेमें ऐं एक्सपोलोट वीटल वन ब्रेक्फास्ट कहच साधन अब अद्त फ्रिडिलोट वैचम ऐंपेद एक्सपोलो अब या फस्ट टाइम अब एक्सपोलोट हस्बंड आखिता पशे इतवण ऐसा इवे अल जुबेल बस स्टेशन नमुक एक्सपोल बस अब अल्पीट अब आक्चल ऐसा टाइम वॉस वेरी बैड आक्चल क्यों यावड़ और वण आाफ हवर्स मेल क्यों आक्चल पर नम ट्रापाई वेम पर क्यों अवे नाम विचार वाले तेरक उड़ा पशे वाले नरक अत्यावश्यम भयंर चूड़ा अवे अवड़ बस कैरीपोट अवे चंद इतवण ऑपर्चूनिटी डिस्ट्रिक्ट अब अवे नाम कैरी अत्यावश्यम नरक नमें स्विट्ज़रलैंड पवलियन अदपोले सऊदी अरेब्य पवलियन अत्यावश्यम नरक अवड़ो कैरी वाले आलका कुं पवलियन या चूस क्यों ऐसी नम्बे इधन एंण मे डो क्रूसी पोण प्लानिंग ऐसी पक्षे साधा क्यों ऐसा ट्राफिकिले पेटो क्यासल इन दे नेक्स्ट डे अवेंटी फोर्त दे अबुदाबी की पोईकोन अब अबुदाबी कोविड टेस्ट क्यों इवे नमुक पुरतुपानुण ग्रीन पास वेम अदल ऐसी पोती ओराच्च पुरत कल
അപ്പോൾ ഞങ്ങൾ പോകുന്ന വീട്ടിൽ ഇത്തിരി അങ്കിളും ആൻറ്റിയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ ഒരു പ്രൊട്ടക്ഷൻ കൂടി നമ്മൾ നോക്കണമല്ലോ. നമ്മൾ കറങ്ങി നടന്നിട്ട് നമ്മളെവിടെന്നെങ്കിലൊക്കെ കോവിഡായിട്ട് തിരിച്ച് വന്ന് ഇവർക്ക് ആർക്കെങ്കിലും കോവിഡ് വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രോബ്ലം അല്ലേ. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് 25th പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ 24th ഞങ്ങൾ കോവിഡ് ടെസ്റ്റ് എടുത്ത് ഞങ്ങൾ അപ്പോൾ അത് നെഗറ്റീവ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു 1 o'clock ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇതേ ഞങ്ങൾ ബിരിയാണിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ചേട്ടൻ ബിരിയാണിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ കിടന്നുറങ്ങുമായിരുന്നു. പിന്നെ ഒരു വൈകിട്ട് ഒരു 6 o'clock ഒക്കെ ആയപ്പോഴത്തേക്ക് 24th സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ് ഈ ചിക്കനൊക്കെ. അപ്പോൾ ചേട്ടൻ ആ ചിക്കനൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തും അതിനൊക്കെ ഒന്ന് ക്ലീൻ ആക്കി തരുവാണ്. കാര്യം അതിൻ്റെ മേളിൽ കുറച്ച് സ്കിന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് ഞങ്ങൾ. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ അണിയനൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചിക്കൻ കറി, നമ്മൾ നോർമൽ ഒരു ചിക്കൻ കറിയും പറാത്തയും ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ചിക്കൻ ഗ്രില്ല് ചെയ്തതും കുറച്ച് പോർക്ക് റിബ്സും ഉണ്ട്. അപ്പോൾ അതും ഗ്രില്ല് ചെയ്തെടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെ, നമ്മളിത് ആക്ച്വലി ഷോപ്പിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ ഇങ്ങനത്തെ പാകത്തിന് തന്നെ ചിക്കൻ. അപ്പോൾ ഈ ചിക്കനെ നമ്മൾ ഇനി നമ്മുടെ സ്ക്യൂവേഴ്സിൽ വെച്ചിട്ട് അറേഞ്ച് ചെയ്തെടുക്കാമെന്നൊരു പ്ലാനിലാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി 3 ഡിഫറെൻറ്റ് കളേഴ്സിൽ ക്യാപ്സിക്കം ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഓരോ ക്യാപ്സിക്കം ഒക്കെ വെച്ച് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയിലാണേ. നമുക്ക് ചിക്കൻ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് കിട്ടിയതുകൊണ്ട് നമ്മൾ പിന്നെ അതിൽ വലിയ പണികളൊന്നും എടുത്തില്ല. ജസ്റ്റ് ഈ ചിക്കൻ ഒന്ന് ഹാഫ് കുക്കായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ കയ്യിലുള്ള ബാർബിക്യൂ സോസ് ഒന്ന് അതിൽ റബ്ബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലാതെ വേറെ ഒന്നും നമ്മൾ അതിലത്ത് ചെയ്തില്ല കേട്ടോ. കാര്യം അത് ഓൾറെഡി അതിന് മിക്സ് റെഡി ആയതുകൊണ്ട് നമ്മളതിൽ പ്രത്യേകിച്ച് വേറെ ഒന്നും ആഡ് ചെയ്യാൻ നിന്നില്ല. അപ്പോൾ ഇനി നമുക്കിത് സ്ക്യൂവേഴ്സിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഐ മീൻ വെച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ ഓർമ്മ നമ്മൾ എങ്ങനെയാണ് ചെയ്തതെന്ന് നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പോൾ ഞങ്ങൾക്ക് നമ്മുടെ നമ്മൾ മലയാളികളല്ലേ, നമുക്ക് എല്ലാത്തിനും ഇത്തിരി സ്പൈസസൊക്കെ കുറച്ച് കൂടുതൽ വേണമല്ലോ. അപ്പോൾ ഞങ്ങൾ ആദ്യമേ വിചാരിച്ചു നമുക്ക് ഇതിൽ മിക്സ് ഈ ചിക്കനിൽ തന്നെ നമ്മുടെ ക്യാപ്സിക്കവും സവാളയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന്. പക്ഷേ അത് വേണമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് പെപ്പറും ഉപ്പും മാത്രം ഇട്ടിട്ട് അതിനൊന്ന് മിക്സ് ചെയ്തെടുത്ത്. അത് പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കാര്യം കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതിൽ ബാർബിക്യൂ സോസും കൂടി ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തപ്പം അടിപൊളിയായിരുന്നു. നമ്മുടെ സ്ക്യൂവറ് ഇത്തിരി എന്താ പറയുക, ഇത്തിരി വണ്ണം കൂടുതലായിരുന്നു അതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതെല്ലാം കയറ്റാനായിട്ട് ഇത്തിരി പാടുപെട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കാണുമ്പോൾ തന്നെ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം അത് ചെയ്യുമ്പോൾ കുറച്ച് പാടായിരുന്നു നമുക്ക്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ക്യൂവർ ചെയ്യുമ്പോഴത്തേക്ക് സ്ക്യൂവറൊന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും കേട്ടോ. ഞങ്ങൾക്ക് അതിനുള്ള ടൈമൊന്നും ഇല്ലായിരുന്നു, കാര്യം ഞങ്ങൾ ഇന്ന് വന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത്യാവശ്യം നല്ല ടയർഡൊക്കെ ആയിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ കൂടുതലതിന് പരീക്ഷിക്കാനൊന്നും പോയില്ല. ഇപ്പോൾ ചേച്ചി അവിടെ എന്ന് പറയുന്നത് നിങ്ങളിത് ഇത്തിരി അങ്ങോട്ട് നീക്കുമെന്ന് പറയുവാണ്. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നീക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് വെക്കുന്ന സവാളയൊക്കെ പൊട്ടിപ്പോവും. കാര്യം ഇത്തിരി വണ്ണമുള്ള സ്ക്യൂവർ ആയതുകൊണ്ട് തന്നെ കുറച്ച് പാടാണ് ഇത് കയറ്റാനായിട്ട്. പക്ഷേ ഞങ്ങൾ ഒരു വിധത്തിൽ എല്ലാവരെയും കയറ്റി നമ്മളവിടെ വരെ എത്തിച്ചു. ഞങ്ങൾ ആക്ച്വലി പ്ലാൻ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്തുള്ള വീഡിയോസ് എല്ലാം നമുക്ക് എടുക്കണം, ഇന്ന് ചെയ്യുന്നതിൻ്റെ എല്ലാത്തിൻ്റെ റെസിപ്പീസ് എടുക്കണം എന്നൊക്കെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാര്യം ഇന്ന് ഞങ്ങൾക്ക് 7:30 ആകുമ്പോഴത്തേക്ക്, അതായത് ഇവിടുത്തെ ടൈം 7:30 ആകുമ്പോൾ നാട്ടിലൊരു 9 o'clock ഒക്കെ ആവുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ, അതായത് എൻ്റെ ഫാമിലി എല്ലാവരും കൂടെ ഒരു ഫാമിലി മീറ്റിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഗൂഗിൾ മീറ്റിൽ എല്ലാവർക്കും കൂടെ ഒരു വീഡിയോ ചാറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് എസ്കേപ്പ് ആയതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാര്യം എൻ്റെ ഫോണിൽ തന്നെയാണ് ഞാൻ ഇത് ചെയ്തത്, ലൈക്ക് വീഡിയോ കോൾ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് പിന്നെ അതിൻ്റെ റെസിപ്പീസോ ഒന്നും തന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല ആക്ച്വലി. അപ്പോൾ ആക്ച്വലി ഞാൻ ഈ ഗ്രില്ല് ചെയ്യുന്ന സാധനത്തിന് വേണ്ടി ചെറിയൊരു പണിയെടുത്തിട്ട് ഞാൻ ഇവിടെ നിന്ന് പോയി എന്നതാണ് വേറൊരു സത്യം. അപ്പോൾ ഞാൻ ദേ 5 ഗ്രില്ലാണ് വെച്ചാൽ 5 സ്ക്യൂവേഴ്സിലാണ് ഞാനത് ഫില്ല് ചെയ്തിരിക്കുന്നത്. കറക്റ്റായിട്ട് ആ ചിക്കൻ 5 പേർക്കുള്ളത് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത്രയും ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ദേ വീഡിയോ കോളിലേക്ക് പോകുവാണ്. അപ്പോൾ കുറച്ച് ഗ്ലിംസസ് ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ഫാമിലി എന്ന് പറയാനായിട്ട് അധികം ആൾക്കാരൊന്നും ഇല്ല. എൻ്റെ അച്ഛന് 2 sisters ഉണ്ട്. അപ്പോൾ അവരും
അവരുടെ ഫാമിലിയും ഒക്കെ കൂടിയിട്ടുള്ള ഒരു കുഞ്ഞു ഗ്രൂപ്പ് ചാറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പുതിയ വാവ നോവക്കുട്ടൻ. ഇവൻ ഞങ്ങളുടെ ഫാമിലിയിൽ ഇപ്പോൾ പുതുതായിട്ട് ജോയിൻ ചെയ്തതാണ്. ഇപ്പോൾ ലൈക്ക് 2 weeks ആയിട്ടുള്ള അവൻ ജനിച്ചിട്ട്. അപ്പോൾ ഇവനെ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. അവനപ്പോൾ USൽ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവനെ കാണാത്തതുകൊണ്ട് എല്ലാവർക്കും വളരെ എക്സൈറ്റ്മെൻ്റ് ആണ് അവനെ കാണാനായിട്ട്. അപ്പോൾ ആരൊക്കെ ഈ വീഡിയോ കോൾ വരുന്നോ അപ്പോൾ അവരെല്ലാം പറയണം അവനെ കാണിക്കുക അവനെ കാണിക്കുന്നത്. അപ്പോൾ ആ പരിപാടിയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ വീഡിയോ ചാറ്റൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതേ വീണ്ടും ഞാൻ കുക്കിങ്ങിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് നമ്മുടെ പോർക്ക് റിബ്സിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതാ നമ്മൾ നമ്മുടെ പോർക്കിനെ നമ്മൾ ഗ്രിൽ ചെയ്യാൻ വേണ്ടി എടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ മുറിച്ചെടുത്ത് വെക്കും വേഗം ആയിക്കിട്ടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇത് നമ്മൾ മാരിനേറ്റ് ചെയ്തേക്കണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പപ്രിക്ക പൗഡർ ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ചില്ലി ആൻഡ് ഗാർലിക് സീസണിങ് ഇട്ടിട്ടുണ്ട്, പിന്നെ നമ്മുടെ നോർമൽ ചില്ലി ഫ്ലേക്സും മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് വിനീഗർ ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് സോൾട്ട് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഹാഫ് എത്തുമ്പോൾ നമ്മൾ കുറച്ച് ഇത് ബാർബിക്യൂ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവേ. അപ്പോൾ ഇതാണ് നമ്മളിതിനെ മാരിനേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ട്രൈ ചെയ്യണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അതാണ് ഞാൻ എൻ്റെ റെസിപ്പി പറഞ്ഞത്. ഇതിപ്പോൾ നമ്മുടെ ചിക്കൻ ഗ്രില്ല് ചെയ്യുന്നതാണേ. അപ്പോൾ ഹാഫ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിന് നമ്മളിതേ ഇതേ ഇവിടെ ചിക്കന് നമ്മുടെ ഗ്രില്ല് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്ക്യൂവറിലാക്കിയിട്ട് നമ്മൾ നേരത്തെ കാണിച്ചില്ല, അത് തന്നെ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അതിലേക്ക് ഞാൻ ദേ ബാർബിക്യൂ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞങ്ങൾ ഇത്തവണ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളുടെ വീട്ടിൽ ക്രിസ്മസ് ട്രീയും അടുത്ത ആളുടെ വീട്ടിൽ നമ്മൾ ക്രിബുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് വേറൊന്നുമല്ല, ഇവിടെ നമുക്ക് ടൈം ഇല്ലായിരുന്നു അത് മെയിൻ കാര്യം. പിന്നെ ഞങ്ങളുടെ കയ്യിൽ, അതായത് എൻ്റെ കയ്യിൽ നമ്മുടെ ക്രിബ് സെറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് ക്രിബ് സെറ്റ് ഉണ്ട്, പിന്നെ ഇവിടെ കൊച്ചിനൊക്കെ പരീക്ഷയായിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇവിടെ ട്രീ ഇട്ടില്ല. കാര്യം ഇതൊക്കെ ഇട്ട് നിൽക്കുമ്പോഴത്തേക്ക് പിള്ളേരൊക്കെ അങ്ങോട്ട് ഭയങ്കര ഡിസ്ട്രാക്റ്റഡായി പോയില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അവിടെ ട്രീ ഇടാഞ്ഞത്. പകരം തന്നെ നമ്മൾ ക്രിസ്മസ് ക്രിബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 12:00 ആവാഞ്ഞതുകൊണ്ട് നമ്മുടെ ബേബി ജീസസിനെ അകത്ത് വെച്ചിട്ടില്ല. അപ്പോൾ അതെ നമ്മൾ അതിന് 12:00 ആകുമ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കേക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ വീട്ടിൽ ടോട്ടലായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തതാണ് കേട്ടോ കാണിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ നമ്മൾ കുറച്ച് ലൈറ്റ്സൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ 9:00 ആകുമ്പോഴത്തേക്ക് നമ്മുടെ മാസ് തുടങ്ങുമെന്ന് പറഞ്ഞായിരുന്നു. ഞങ്ങളിപ്പോൾ ഇവിടുത്തെ ലൈവായിട്ട് നമ്മുടെ അബുദാബിയിലുള്ള സെയിൻറ്റ് പോൾസ് ചേർച്ചിലെ മാസമാണ് കാണുന്നത്. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ ആ മാസ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ നീസ് ഒരു ഗ്ലിംസ് എടുത്ത് നമുക്ക് ഷൂട്ട് ചെയ്ത് തന്നതാണ് കേട്ടോ ഇത്. ഞങ്ങൾ 10:30 ആയപ്പോഴത്തേക്കും ഇവിടെ എല്ലാം റെഡിയാക്കി ആവുമല്ലോ. ഇവിടെ ഡാഡിയെയും മമ്മീനെയും വിളിച്ചേക്കുവാണ്. പക്ഷെ അവർ ചെറുതായിട്ടൊന്നും കേട്ടോ. പിന്നീട് ഇതൊക്കെ അറേഞ്ച് ചെയ്തത് ഇപ്പോഴാണ്. അപ്പൊ ഞങ്ങ എല്ലാം ഒന്ന് എടുത്തുകഴിഞ്ഞ് ഫോട്ടോസ് ഒക്കെ ഇട്ടേക്കാം, അപ്പൊ കണ്ടാ മതി. ശരി എന്നാ. ഓക്കെ ഓക്കെ മമ്മി, ബൈ ബൈ. എന്താണ് ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് അലമ്പിൻ്റെ എക്സ്ട്രീം ആയതുകൊണ്ട് ഞാൻ ഇനി വീഡിയോയുടെ ഓഡിയോ ക്യാൻസൽ ചെയ്യുവാണ്. അതേപോലെ തന്നെ നമ്മളിവിടെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ഗബ്രിയേലിൻ്റെ പാട്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിനി അങ്ങോട്ട് വോയിസ് ഓവറാണ് കേട്ടോ ചെയ്യുന്നത്. കാര്യം ഒന്നെങ്കിൽ അവിടെ നിന്ന് കോപ്പിറൈറ്റ് വരും, ഇല്ലെങ്കിൽ ഞങ്ങളുടെ അലമ്പ് കാരണം നിങ്ങൾക്ക് തന്നെ ഭയങ്കര ഒരു ഇത്രയും അലമ്പാടോ ഞങ്ങളെന്നൊരു തോന്നലുണ്ടാകും. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഇനി അത് വോയിസ് ഓവറിൽ കേൾപ്പിക്കുന്നത് കേട്ടോ.
ഇപ്പോൾ നമ്മുടെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോ പ്രഹസനങ്ങളാണ് കേട്ടോ. ലൈക്ക് നമ്മളിനി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻസാണ്. അപ്പോൾ അതിൻ്റെതായ കുറച്ച് ഗ്ലിംസസ് ആണ് ഇനി നിങ്ങൾ കുറച്ച് നേരം കാണാൻ പോകുന്നത്. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് ആ ആംഗിളിലെടുക്കൂ, ഈ ആംഗിളിലെടുക്കൂ എന്നിട്ടുള്ള ആ ബഹളങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ പിന്നെ ഇനി ഈ ഇന്നത്തെ നമ്മുടെ പരിപാടികളൊക്കെ ആക്ച്വലി കഴിഞ്ഞു. ജസ്റ്റ് ഒരു കുഞ്ഞു കേക്ക് കട്ടിങ്ങും പിന്നെ നമ്മുടെ ഡിന്നറും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇന്ന് നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ എന്ന് പറയുന്നത് നാളെ നമ്മൾ മറ്റേ ഇവിടെ പോയിട്ടുള്ള ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്. ലൈക്ക് ആൻറ്റിയുടെ വീട്ടിലായിട്ടുള്ള മെയിൻ സെലിബ്രേഷൻ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് നമ്മുടെ മിന്നൽ മുരളി ഇറങ്ങിയതുകൊണ്ട് ആ മൂവിയും കണ്ടിട്ട് ഡിന്നറും കഴിച്ച് ഇന്നത്തെ ഡേ നമ്മൾ എൻഡ് ചെയ്യുവാണ്. അപ്പോൾ ഇനി മറ്റൊരു ദിവസം അടുത്ത ക്രിസ്മസ് ഡേ വ്ലോഗുമായിട്ട് നാളെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ, മേ ഗോഡ് ബ്ലെസ് യു ആൾ.